റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ സന്ന സുന്നതൻ ഹസനതൻ കാന ലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ. ഒരു മനുഷ്യൻ ഒരു നന്മ നടപ്പാക്കിയാൽ ആ നന്മ ചെയ്തവർക്കും അത് ആരെല്ലാം തുടർന്ന് പ്രവർത്തിക്കുന്നുണ്ടോ അവരുടെയും കൂലി അത് തുടങ്ങി വെച്ച ആൾക്കുണ്ട്. നിബിധങ്ങൾ മറിച്ചും പറഞ്ഞു, വമൻ സന്ന സുന്നതൻ സയ്യഅതൻ, ഒരു ദുർനടപ്പ് ആരെങ്കിലും തുടങ്ങി വെച്ചാൽ, കാന അലൈഹി വിസ്റുഹാ വ വിസ്റു മൻ അമില ബിഹാ, ആരെങ്കിലും ഒരു ചീത്തകാര്യം തുടങ്ങി വെച്ചാൽ അത് തുടങ്ങിയവർക്കും ആരെല്ലാം അതിനെ തുടർന്ന് പ്രവർത്തിക്കുമോ അവരുടെയും കുറ്റം ഇവർക്കുണ്ട്. ഇനിയാണ് നമ്മൾ അറിയേണ്ടത് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ നിഅമത്തുൽ ബിദഅത്തു ഹാദിഹി എന്ന് പറഞ്ഞത്. നിഅമത്തുൽ ബിദഅത്തു ഹാദി തറാവീഹ് നിസ്കാരത്തെ കുറിച്ചാണത്. എന്റെ മുഅ്മിനീങ്ങളെ, വസ്വാസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോവരുത്. അതുകൊണ്ട് നമ്മുടെ ഈമാൻ ഉറക്കാൻ വേണ്ടിയാണത് പറയുന്നത്. ആരെയും വേദനിപ്പിക്കാനല്ല ഈ ഉമ്മത്ത് ഫോളോ ചെയ്യുന്നത്, പ്രഗത്ഭരായ ആലിമീങ്ങളെയാണ്. ആ അഭിപ്രായങ്ങളെ ക്രോസ് ചെയ്യാൻ മാത്രമുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടുന്നു എന്നാണ് എൻ്റെ അത്ഭുതം. എവിടെ നിന്നാണ് ഈ ആലിമീങ്ങളെ ക്രോസ് ചെയ്യാൻ കഴിയുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലം തറാവീഹ് നിസ്കാരം നിബിധങ്ങൾ ഏതാനും രാത്രികളാണ് ചെയ്തത്. പിന്നെ നിബിധങ്ങൾ വീട്ടിൽ കയറിയിരുന്നു, സ്വഹാബിമാർ വന്നു മടങ്ങിപ്പോയി. സുദ്ദീഖ് തങ്ങളുടെ കാലത്ത് ജമാഅത്തായുള്ള തറാവീഹ് നിസ്കാരം ഉണ്ടായില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം നമ്മൾ അറിയണം, സ്വഹാബിമാർ കുല്ലുഹും ഉദൂൽ, ഓരോരുത്തരും പ്രഗത്ഭരായ ദീനിന്റെ ശില്പികളാണ്. അവരുടെ അഭിപ്രായങ്ങൾക്ക് ദീനിൽ അടിസ്ഥാനമുണ്ട്, ദീനിൽ വിലയുണ്ട്. അവരാണ് സ്വഹാബിമാർ. ഉമർ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വരുന്നു. ഒരാൾ ഒറ്റക്ക് തറാവീഹ്, ഒരു കൂട്ടം ആളുകൾ ഇപ്പുറത്ത്, കുറച്ചാളുകൾ അവിടെ. അപ്പോഴാണ് മഹാനവറുകൾ കൂടെ വന്ന തന്റെ കൂട്ടുകാരനോട് പറഞ്ഞത്, ഇവരെ എല്ലാവരെയും ഒരു ജമാഅത്തായിട്ട് ഒരു ഇമാമിന്റെ കീഴിൽ ഒന്ന് നിസ്കരിക്കാൻ നിർത്തിയാലോ. അങ്ങനെ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമായി നിർത്തിയിട്ട് മദീന പള്ളിയിലെ മുഴുവൻ ആളുകളും ഒരുമിച്ച് തറാവീഹ് നിസ്കരിക്കുന്ന രംഗം ഉമർ എന്നവർ കണ്ടപ്പോഴാണ് നിഅമത്തിൽ ബിദഅത്തു ഹാദിഹി, ഈ ബിദഅത്ത് എത്ര നല്ല ബിദഅത്താണെന്ന് ഉമർ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ടാണ് കുല്ലു ബിദഅത്തിൻ ളലാല എന്ന ഹദീസ് പറഞ്ഞിട്ട് വെറുതെ പേടിപ്പിക്കരുത്. നിബിധങ്ങൾ ചെയ്യാത്തത് മുഴുവൻ തെറ്റാണ് എന്ന് വരില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നിബിധങ്ങൾ ചെയ്യാത്തതാണ് ഉമർ തങ്ങൾ ചെയ്തത്. പക്ഷേ ജമാഅത്ത് നിസ്കാരം പുണ്യമുള്ളത്, പള്ളിയിൽ നിർവഹിക്കുന്നത് പുണ്യമുള്ളത്, ഇമാമിന്റെ കീഴിലുള്ളത് പുണ്യമുള്ളത്. മഹാനവറുകൾ ഒരു നന്മ ചെയ്തു എന്നിട്ട് പറഞ്ഞു, നിഅമത്തുൽ ബിദഅത്തു ഹാദിഹി, ഇത് എത്ര നല്ല ബിദഅത്താണ്. അതുകൊണ്ട് ബിദഅത്ത് എന്ന വാക്കുപയോഗിച്ചിട്ട് ഒരു ഉമ്മത്തിനെ ആക്ഷേപിക്കല്ലേ, ഒരു സമുദായത്തെ ചെറുതായി കാണല്ലേ, അവരൊക്കെ പഴച്ചത് ഞാൻ മാത്രമാണ് ശരി, അങ്ങനെ പറയല്ലേ. മിനിമം ഒരു ഹ്യൂമിലിറ്റി വേണം, ഒരു വിനയം വേണം, താഴ്മ വേണം. പ്രമാണങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ഒരു സമൂഹം ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ആ പ്രമാണത്തെയാണ് നിങ്ങൾ ബ്രേക്ക് ചെയ്യേണ്ടത്. അത് കഴിയുകയുമില്ലല്ലോ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അലൈക്കും ബിസുന്നതി വസുന്നതിൽ ഖുലഫായി റാഷിദീന മിൻ ബഅദി, എൻ്റെ സുന്നത്തും എൻ്റെ ശേഷം വരുന്ന ഖുലഫായി റാഷിദുകൾ അവർ നാലു പേരാണ്, അവരുടെ ചര്യയും നിങ്ങൾ പിൻപറ്റണമെന്ന് ഹബീബ് പറഞ്ഞു. അതിൽപ്പെട്ടതാണ് ജുമുഅയുടെ രണ്ടാമത്തെ ബാങ്ക്. ജുമുഅന്റെ സമയം അയാൾ കൊടുക്കുന്ന ബാങ്കുണ്ട്, മിമ്പറിൽ കയറുന്ന നേരത്ത് കൊടുക്കുന്ന ബാങ്ക് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവർ ചെയ്തതാണ്. അത് നബി ചെയ്തില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ പാടില്ല. എന്റെ ഖുലഫായി ചെയ്തത് നിങ്ങൾ ചെയ്യണം. ഫാറൂഖ് റളിയല്ലാഹു അൻഹുവാണ് തറാവീഹിനെ ഒരു ഇമാമിന്റെ കീഴിലായി തറാവീഹിനെ ഏകോപിപ്പിച്ചത്. അതും ബിദഅത്താണെന്ന് പറയല്ലേ. വഅല ഹാദ തഅ്‌വീലി, ഇങ്ങനെയാണ് യുഹ്മലുൽ ഹദീസ് കുല്ലു മുഹ്ദസത്തിൻ ബിദഅ, എല്ലാ പുതുതായി ഉണ്ടാകുന്നതും ബിദഅത്താണ് എന്ന വാക്കിനെ ഈ സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് വ്യാഖ്യാനിക്കേണ്ടത് എന്ന് വളരെ സരളമായി മനസ്സിലാകുന്ന ഭാഷയിൽ പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാരിൽ നിന്ന് കണ്ട ഒരു ഉദാഹരണമാണിത്. ളുഹാ നിസ്കാരത്തെ കുറിച്ച് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ അന്ന് അല്ലാഹുവിന്റെ റസൂലിന്റെ റൗളന്റെ തൊട്ടു പിന്നിൽ നിന്നിട്ട് മഹാനായ ഇബ്നു ഉമർ, ഉമർ എന്നവരുടെ മകൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ, അവിടെ ഇരുന്ന് ഇങ്ങനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു കൂട്ടം ആളുകൾ ജമാഅത്തായിട്ട് ളുഹാ നിസ്കരിക്കുന്നു. ഈ സംഭവം ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്.
ആ സമയം മുജാഹിദ് റഹ്മഹുള്ള താബിഈയാണ് പറയുന്നു, ദഖൽതു അന വ ഉർവത്തു ബിൻ സുബൈറിൻ അൽ മസ്ജിദ, ഞാനും ഉർവത്തു ബിൻ സുബൈർ എന്നവരും പള്ളിയിലേക്ക് ചെന്നു. ഫഇദാ അബ്ദുല്ലാഹി ബിൻ ഉമർ ജാലിസുൻ ഇലാ ഹുജ്റത്തി ആയിഷ, അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ പരിശുദ്ധമായ ആ റൂമിൻ്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞിരിക്കുകയാണ്. വഇദാ നാസുൻ യുസല്ലൂന ഫിൽ മസ്ജിദി സ്വലാത്തുല്ലുഹ, ഒരുപാട് ആളുകൾ ഒരുമിച്ച് നിസ്കരിക്കുന്നുണ്ട് ജമാഅത്തായിട്ട്. ദുഹ, ദുഹ ജമാഅത്തായിട്ട് നടക്കാറില്ല, അന്നൊരിക്കൽ നടന്നു. ഫസഅൽനാഹു അൻ സ്വലാത്തിഹിം, മുജാഹിദ് റഹ്മഹുല്ലയും ഉർവത്തു ബിൻ സുബൈർ എന്നവരും നബി തങ്ങളുടെ സ്വഹാബിയും മുത്തബിഉ സുന്ന, സുന്നത്തുകൾ ഏറ്റവും കൂടുതൽ പിൻപറ്റിയ ഉമർ എന്നവരുടെ മകനായ മുത്തബിഉ സുന്നയായ ഇബ്നു ഉമർ തങ്ങളോട് ചോദിച്ചു, എന്താണ് ഇവർ ചെയ്യുന്നത്? ഖാല ബിദ്അ, ഇത് ബിദ്അത്താണ് എന്ന് പറഞ്ഞു. എപ്പോൾ? ആ നിസ്കാരം നല്ലതായിരിക്കെ തന്നെ. അപ്പൊ നല്ലതിനെ കുറിച്ചും ബിദ്അത്ത് എന്ന പ്രയോഗം അവർ ചെയ്തിട്ടുണ്ട്. അത് പാടില്ലെന്നോ അവരെ ആട്ടിയോടിക്കുകയോ അല്ല മഹാനവറുകൾ ചെയ്തത്, നബിന്റെ കാലത്തില്ല, പക്ഷേ ഒരു നല്ല കാര്യമാണ് എന്ന ആ ആശയത്തിൽ ഇബ്നു ഉമർ എന്നവർ ബിദ്അ എന്ന് പറഞ്ഞത് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാൻ കഴിയും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഗൗരവത്തിലാണ് ഈ വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി പറയാൻ പോകുന്നത് അല്ലാഹുവിന്റെ റസൂലിനെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലമെന്നും മരണമെന്നും പറഞ്ഞ് നബി തങ്ങളെ തവസ്സുലാക്കുകയും നബി തങ്ങളെ ഇടതേടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോഴേക്കും ഇവരൊക്കെ ശിർക്ക് ചെയ്തു എന്ന് പറയല്ലേ, ബിദഅത്താണെന്ന് പറയല്ലേ, കലിമ ചൊല്ലി മുസ്ലിം ആവണമെന്ന് പറയല്ലേ, യാ റബ്ബി ബിൽ മുസ്തഫ എന്ന വചനം ഉച്ചരിക്കുമ്പോൾ നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ബുർദയിലെ ഈ വാക്കുകൾ, ഈ വരികൾ പാടുമ്പോൾ ഇത് ബിദഅത്താണ്, ശിർക്കാണെന്ന് പറയല്ലേ. എന്തുകൊണ്ട് ബിദഅത്തല്ല? ഇനി മാം പറയുന്ന ബിദഅത്തിന് ഇല്ലാത്തത് ഉണ്ടാക്കിയത് എന്നർത്ഥത്തിൽ, ശറഇനോട് യോജിക്കാത്തത് എന്നർത്ഥത്തിലുള്ള ബിദഅത്ത് എന്ന് പറയല്ലേ. തെളിവുകളുണ്ട് ഇതിന്. ലോകത്ത് കടുത്ത സമീപനങ്ങൾ സ്വീകരിക്കുന്ന ഇത്തരക്കാരുടെ നിലപാടിൽ ഒന്ന്, നബിയെ തവസ്സുലാക്കാൻ പാടില്ല എന്ന് പറയലാണ്. നബി തങ്ങൾ സാധാരണക്കാരനാണെന്ന് പറയുകയും അള്ളാഹുവിൻ്റെ റസൂലിനെ ഇടതേടി പ്രാർത്ഥിക്കുന്നത് തെറ്റാണെന്ന് പറയുകയും ചെയ്യുന്ന പ്രവണത എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്? വിശുദ്ധ ഖുർആനിലും പ്രമാണങ്ങളിലും സ്വഹാബത്തിൻ്റെ ചരിത്രങ്ങളിലും എത്രയാണ് നമുക്കത് കാണാൻ കഴിയുന്നത്? അള്ളാഹുവിൻ്റെ റസൂലിനെ ജീവിതകാലത്ത് കാണാൻ നമുക്ക് സാധിച്ചില്ല, നബിതങ്ങളുടെ അരികത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. എന്നാൽ റൗളയിൽ കിടക്കുന്ന നബിതങ്ങളെ അവിടെ അരികത്ത് ചെന്ന് നിന്നാൽ ولو انهم ظلموا انفسهم جاءوك فاستغفروا الله واستغفر لهم الرسول لوجد الله توابا رحيما. ഈ ആയത്തിനെ എങ്ങനെയാണ് ഫുഖഹാക്കൾ മനസ്സിലാക്കിയത്? എങ്ങനെയാണ് പ്രാമാണികരായ അലിമീങ്ങൾ മനസ്സിലാക്കിയത്? എന്താണ് ഈ തവസ്സുൽ എന്ന് പറയുന്നത്? അത് പുണ്യകരമാണെന്നും അത് സുന്നത്താണെന്നും നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മദ്ഹബ് അംഗീകരിച്ച് ജീവിക്കുന്ന ഈ ഉമ്മത്തിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന ഒരു സമൂഹത്തോട് അള്ളാഹുവിന്റെ ബിഹക്ക് റസൂലില്ല എന്ന് പറയുമ്പോൾ, നബിതങ്ങളെ ഇടതേടി ദുആ ചെയ്യുമ്പോൾ അത് പാടില്ല, തെറ്റാണ്, ബിദഅത്താണ്, കുഫ്റാണ് എന്ന് പറഞ്ഞ് വെറുതെ സാധുക്കളെ പേടിപ്പിക്കരുത്. പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചർച്ച നടക്കുന്നത്. ഖുർആനിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണ് ഖുർആൻ പരിചയപ്പെടുത്തിയത്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗു ഇലൈഹിൽ വസീല. വിശുദ്ധ ഖുർആൻ ഒന്നുകൂടെ, സൂറത്തുൽ ഇസ്രായിൽ. ഉലൈകല്ലദീന യദഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖറബു വയർജൂന റഹ്മത വയഖാഫൂന അദാബ ഇന്ന അദാബ റബ്ബിക കാന മഹദൂമ കാന മഹദൂറ. ഈ ആയത്തുകളിൽ അള്ളാഹുവിലേക്ക് വസീലകൾ തേടണം എന്ന് പറയുന്നു, ഇടതേടണം. മൂന്നാമത്തേത് വലൗ അന്നഹും, ഇതൊരുപാട് ചർച്ചയിൽ ഓതപ്പെടുന്ന ആയത്താണ്. അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ നമ്മൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഒരുപാട് അനാവശ്യമായ ചർച്ചകൾ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. വലോ അന്നഹും ഇല്ലമൂ അൻഫുസഹും, നബിയെ അവരെങ്ങാനും സ്വയം തിന്മ ചെയ്യുകയും ശരീരം കൊണ്ട് പാപങ്ങൾ ചെയ്യുകയും ജാഊക്, അങ്ങയുടെ അരികത്തേക്ക് വരികയും ചെയ്യുകയും ഫസ്തഗ്ഫറുല്ലാഹ്,
അവർ അല്ലാഹുവിനോട് പൊറുക്കലിന് ചോദിക്കുകയും അല്ലാഹുവിന്റെ റസൂൽ അവർക്ക് വേണ്ടി പൊറുക്കലിന് ചോദിക്കുകയും ചെയ്താൽ അല്ലാഹു അവരുടെ തൗബയെ സ്വീകരിക്കുകയും അവർക്ക് അല്ലാഹു റഹ്മത്ത് ചെയ്യുകയും ചെയ്യും. അല്ലാഹുവിന്റെ റസൂലിനെ ഇടതേടണമെന്നും നബി തങ്ങളുടെ അരികത്തേക്ക് ചെല്ലാൻ കഴിയാത്ത ആളുകൾ, മദീനയിലേക്ക് പോവാൻ കഴിയാത്ത ആളുകൾ ഇവിടെ നിന്നുകൊണ്ട് റബ്ബിനോട് ചോദിക്കണം, ഹബീബിന്റെ ഷഫാഅത്ത് എനിക്ക് തരണേ പടച്ചവനെ, അല്ലാഹുവേ നിന്റെ റസൂലിന്റെ ഷഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. മദീനയിൽ പോകാൻ കഴിവുള്ള ആളുകൾ ഹബീബിന്റെ റൗളയിൽ ചെന്നിട്ട് നബി തങ്ങളോട്, ഹബീബായ തങ്ങളോട് നേരിട്ട് തന്നെ തങ്ങളെ അങ്ങയുടെ ഷഫാഅത്ത് എനിക്ക് വേണമെന്ന് അവിടെ ചെന്ന് പറയണം. ഇവിടെയുള്ള ആളുകൾ റബ്ബിനോട് ദുആ ചെയ്യും, അവിടെ ചെന്ന് ഹബീബിനോട് പറയണം എന്ന് ഈ ആയത്തിനെ വ്യാഖ്യാനിക്കുന്ന പണ്ഡിതന്മാർ, നമ്മൾ പണ്ഡിതന്മാർ അംഗീകരിക്കുന്നവരാണ്, പ്രമാണങ്ങളെയാണ് അംഗീകരിക്കുന്നത്. മറിച്ച് തെളിവുകൾ ഉണ്ടാകാം, മറുവശത്തിന് വേറെയും തെളിവുകൾ ഉണ്ടാകാം അവരംഗീകരിക്കുന്ന ആലിമീങ്ങൾ. എന്നാൽ ഒരു സമൂഹം ഏതെങ്കിലും ഒരു പ്രമാണത്തെ അംഗീകരിച്ചാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അത് തെറ്റാണെന്ന് പറയരുത്. പ്രമാണമുണ്ടല്ലോ അവിടെ, അതിനെ തെറ്റാണെന്ന് പറയാൻ പാടില്ലല്ലോ. നമ്മൾ ഓർക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഇടതേടണം എന്ന് പറഞ്ഞ രണ്ടായത്ത്, സൂറത്തുൽ മാഇദയിലെ 35-ാമത്തേതും ഇസ്രായിലെ 57-ാമത്തേതും അല്ലാഹുലേക്ക് വസീല, നബിയിലേക്കെന്ന് മാത്രമല്ല അല്ലാഹുലേക്കുള്ള വസീല നബി തങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ ജീവിതകാലത്തേക്ക് മാത്രമാണ് ഈ പറഞ്ഞ ആയത്ത് എന്ന് പറയുന്നവർ അതിനെ മുഖയ്യദ് ആക്കുകയാണ്. മുഖയ്യദ് എന്ന് പറഞ്ഞാൽ കൺസ്ട്രെയിൻസ്, ഏതെങ്കിലും ഒരു സിറ്റുവേഷന് മാത്രമുള്ളതാ. നബി മരിച്ചാൽ പിന്നെ ഈ ആയത്തിന് അർത്ഥമില്ല, നബിയുടെ അടുത്തേക്ക് പോവേണ്ടതില്ല എന്ന് പറയുന്നവർ ഈ മുത്തലഖായ ആയത്തിനെ എങ്ങനെയാണ് മുഖയ്യദാക്കുന്നത് എന്ന് തെളിവ് കൊണ്ടുവരണം. സംവാദമല്ല നമുക്ക് വേണ്ടത്, കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇത് അല്ലാഹുവിന്റെ റസൂലിന്റെ മരണം കഴിഞ്ഞാൽ, ഹബീബ് ലോകത്തോട് ഇവിടെ പറഞ്ഞാൽ എല്ലാം തീർന്നു എന്ന് പറയുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, ഹയാതീ ഖൈറുല്ലക്കും വമമാതീ ഖൈറുല്ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, ഞാൻ മരിക്കുന്നതും നിങ്ങൾക്ക് ഖൈറാണ്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ശറഅ് പഠിപ്പിച്ചു തരും, ഞാൻ മരണപ്പെട്ടാൽ നിങ്ങളുടെ തിന്മകൾ കാണുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാപ്പിരക്കുകയും നിങ്ങളുടെ നന്മകൾ കാണുമ്പോൾ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന നന്മ കാണുമ്പോൾ ഞാൻ അല്ലാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഹാഫിദ് ഇബ്നു കസീർ റഹ്മഹുല്ലാ, ഖുർആൻ വ്യാഖ്യാതാക്കളിൽ പ്രഗത്ഭനായ മഹാനായ അല്ലാമ ഇബ്നു കസീർ തങ്ങൾ മുഅർഖാണ്, മുഫസ്സിറാണ്, പ്രഗത്ഭനായ ആലിമാണ്, ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുമാണ്. എന്താണ് ഇബ്നു കസീർ തങ്ങൾ പറഞ്ഞത്? قد ذكر جماعة منهم الشيخ أبو النصر الصباغ في كتابه الشامل هذه القصة المشهورة عن الأتبي أتبي تنجل دي سمبهم إمام ابن كثير تنجل ادھرکنو أد صحيحا سمبهم آنن حديث بند دنمار برأيغ يمجينو يندان سمبهم كنت جالسا عند روضة النبي صلى الله عليه وسلم ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ റൗളയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അതബീ തങ്ങൾ പറയുന്നു, ഫജാ അഅറബിയുൻ, ഒരു അഅറബിയായ മുസ്ലിമായ സ്വഹാബിയായ ഒരു മനുഷ്യൻ വന്നു, ഫഖാല അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ, സമിഅത്തുല്ലാഹ യഖൂൽ, അല്ലാഹു പറയുന്നുവല്ലോ നബിയേ, വലൗ അന്നഹും ഇള്ളലമു أنفسهم جاءوك فاستغفروا الله واستغفر لهم الرسول لوجدوا الله توابا رحيما. നബിയെ, പാപം ചെയ്ത ആളുകൾ അങ്ങയുടെ അരികത്തേക്ക് വരികയും എന്നിട്ട് അല്ലാഹുവിനോട് പൊറുക്കലിന് ചോദിക്കുകയും അങ്ങ് അവർക്ക് വേണ്ടി പൊറുക്കലിന് ചോദിക്കുകയും ചെയ്താൽ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞില്ലയോ നബിയേ, ഖദ് ജിഇതുക, ഞാൻ അങ്ങയുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നു നബിയേ, മുസ്തഗ്ഫിറൻ ലിദംബി, എന്റെ പാപം പൊറുക്കാൻ ആവശ്യപ്പെട്ടിട്ട് അല്ലാഹുവിനോട്, മുസ്തഷ്ഫിഅൻ ബിക ഇലാ റബ്ബി, എന്റെ റബ്ബിനോട് പാപമോചനം ചോദിക്കുമ്പോൾ നബിയേ നിങ്ങൾ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യണം, അങ്ങ് എനിക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യണം എന്ന് പറയാനാണ് ഞാൻ
ഞാൻ അങ്ങയുടെ റളവയിൽ വന്ന് ഇങ്ങനെ പറയുന്നത് എന്ന് ആ അറബിയായ മനുഷ്യൻ പറയുന്നത് മഹാനായ അച്ചബി തങ്ങൾ കാണുന്നു. എന്നിട്ട് അദ്ദേഹം വളരെ മനോഹരമായ രണ്ട് വരികൾ പാടി. ഇത് റൗദയിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടു എന്നാണ് എന്റെ ഓർമ്മ. യാ ഖൈറമൻ ദുഫിനത് ബിൽ ഖായി അഅ്ളുമുഹു. ഇത് റൗദയിൽ ഇല്ല സർ, റൗദയുടെ റൗദയുടെ ചുമരിന്റെ മീതെ തൂണുകളിൽ നമ്മുടെ നിസ്കരിക്കുന്ന പച്ച കാർപ്പറ്റിലെ അവാദ റസൂലുള്ളാഹി തങ്ങളുടെ റൗദയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഭാഗം തൂണിന്റെ മേൽഭാഗത്ത് ഈ വരികളുണ്ട്, ഇന്നവിടെ ഉണ്ട്. അതൊക്കെ അള്ളാഹുവിൻ്റെ വല്ലാത്തൊരു തീരുമാനമാണ്. ഇത് അടിസ്ഥാനമുള്ള സംഭവമാണെന്ന് അറിയാൻ തന്നെ റൗദയിൽ അത് എഴുതി വെച്ചത്. സുബ്ഹാനല്ലാഹ്, വളരെ മനോഹരമായ വരികൾ. യാ ഖൈറമൻ ദുഫിനത് ബിൽ ഖായി അഅ്ളുമുഹു فطاب من طيبهن القاع والنجم والأكم يا خير من دفنت بالقاع أعظمه فطاب من طيبهن القاع والنكم نفس الفداء لقبر أنت ساكنه فيه العفاف وفيه الجود والكرم നബിയേ, ഏതൊരു പുണ്യ ശരീരമാണോ ഈ മണ്ണിൽ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്നത്, ആ ശരീരത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ഈ മണ്ണിനാകെ ആരെക്കൊണ്ടാണോ സുഗന്ധം ലഭിച്ചത്, നബിയേ നഫ്സിൽ ഫിദാഉ ലിഖബ്രിൻ അൻത സാകിനുഹു, അങ്ങിക്കടക്കുന്ന പരിശുദ്ധമായ ഖബറിന് എന്റെ ശരീരം ഫിദയാണ് നബിയേ, ഞാൻ അങ്ങേക്ക് സമർപ്പിക്കാൻ ഒരുക്കമാണ് നബിയേ. ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂജു വൽ കറമു, അങ്ങാണല്ലോ പരിശുദ്ധി, അങ്ങയിലാണല്ലോ ജൂദും കറമുമുള്ളത്, ഔദാര്യമുള്ളത്, സർവഗുണഗണങ്ങളുമുള്ളത്. ഇത് പാട്ടുപാടിയിട്ട് കണ്ണുകൾ നനഞ്ഞ് ആ അറാബിയായ മനുഷ്യൻ അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നു, അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നു. തങ്ങൾ പറയുന്നു, ഞാൻ അവിടെ ഒന്ന് ഉറങ്ങിപ്പോയി. ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കണ്ടു. എന്നോട് പറഞ്ഞു, യാ അച്ചബി ഇൽഹഖിൽ അറാബി, നിങ്ങൾ ആ അറാബിയുടെ അരികത്തേക്ക് ഓടിച്ചെല്ലണം. ഫബശ്ശിർഹു, അവരോട് പറയണം, ബി അന്നല്ലാഹു ഖദ് ഗഫറ ലഹ്, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നു എന്ന് ആ മനുഷ്യനോടൊന്ന് പോയി പറഞ്ഞേക്കണമെന്ന് എന്നോട് നിബിദങ്ങൾ പറഞ്ഞു എന്ന് മഹാനായ അച്ചബി റഹ്മത്തുള്ളാഹി അലൈഹി. ഈ സംഭവം ഇമാം ബൈഹഖി തങ്ങൾ ശുഅബിൽ ഈമാനിൽ വ്യക്തമായി രേഖപ്പെടുത്തി. ഈ സംഭവം ഒരുപാട് ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.